ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ മസാലയുടേതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിൽ നമുക്ക് അതിൻ്റെ പൊടികളെല്ലാം ചേർക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിൽ നന്നായിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം കുറച്ച് നാരങ്ങ നീരും ഒഴിച്ച് അത് നമുക്ക് നന്നായിട്ടൊന്ന് തേച്ചതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം. അതിനുശേഷം വേറൊരു പാത്രത്തിൽ ആവശ്യമായിട്ടുള്ള എണ്ണയും ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നീളത്തിൽ അരിഞ്ഞ സവാളയും ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇവ ചേർത്ത് നന്നായിട്ട് വീണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം പച്ചമുളകും ആഡ് ചെയ്ത് ഒരു തക്കാളിയും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ അടച്ചു വെച്ചൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അതിനുശേഷം വീണ്ടും മിക്സ് ചെയ്യാം. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ തന്നെ 1 കപ്പ് തേങ്ങയുടെ പാലും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. തിളച്ച് വരുമ്പോൾ നമുക്ക് ഗരം മസാലയും ആഡ് ചെയ്ത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീൻ അതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് എല്ലാം ഒന്ന് അതിൻ്റെ പുറത്തോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മീൻ പ്രത്യേകം അത് ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്ക് ആ മിക്സ് അരപ്പ് ആ മീനിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിക്കാം. അതിനുശേഷം ലാസ്റ്റ് നമുക്ക് ഇതുപോലെ കുറച്ച് മല്ലിയിലയും ഇട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ മസാല തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.